ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു റോയ് വേൾഡ്. റോയ് വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് അറിയാം, നമ്മുടെ ഹുണ്ടായുടെ വെർണ എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. അപ്പോൾ ഏറ്റവും പുതിയ വെർണയല്ല, തൊട്ട് മുന്നത്തെ മോഡലാണ് ഈ വെർണ വരുന്നത്. അതിൽ നമ്മൾ ഒരു മെയിൻ ഐറ്റം അതിൽ ഒരു ആംബിയൻസ് ലൈറ്റ്. അപ്പോൾ സാധാരണ നമ്മൾ ആംബിയൻസ് ലൈറ്റ് എന്ന് പറയുമ്പോൾ ഡോറ് തുറക്കുമ്പോൾ ഡോറിൻ്റെ ഡാഷ്ബോർഡിൻ്റെ അടിയിൽ കത്തുന്ന ഒരു ലൈറ്റാണ്. ഇത് അങ്ങനെയല്ല. ഇത് ശരിക്കും ഡാഷ്ബോർഡിൽ, അതേപോലെ തന്നെ ഡോർ പാഡുകളുടെ ഇടയിൽ ഫിറ്റ് ചെയ്യുന്ന രീതിയിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ആംബിയൻസ് ലൈറ്റാണ്. വളരെ സ്ലിമ്മായിട്ടുള്ളൊരു ലൈറ്റാണ്. എന്താ പറയുക, ട്യൂബ് പോലെ വളരെ സ്ലിമ്മായിട്ടുള്ളൊരു ട്യൂബാണ്. അത് ശരിക്കും ഡോറിൻ്റെ പാഡിൻ്റെ ഇടയിലേക്ക് കറക്റ്റായിട്ട് കടത്തി ഫിറ്റ് ചെയ്യണം, അതേപോലെ തന്നെ ഡാഷ്ബോർഡിലേക്ക്. പിന്നെ നമുക്കിതിൽ ചെയ്യാനുള്ളത്, നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മളിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഞാൻ ഈ പറഞ്ഞ ഐറ്റം ആംബിയൻസ് ലൈറ്റ്. ഇതാണ് എന്നുവെച്ചാൽ പല കളറിലാണ്, മൾട്ടി കളറാണത്. പല കളറിൽ ഈ ആംബിയൻസ് ലൈറ്റ് നമുക്ക് അതിലേക്ക് വർക്ക് ചെയ്യിക്കാം. അതിൻ്റെ ഒരു എന്താ പറയുക, നമുക്ക് മൊബൈലിൽ നിന്ന് തന്നെ കൺട്രോൾ ചെയ്യാം. ഇതാണ് അതിൻ്റെ ലൈറ്റുകൾ വരുന്നത്. വളരെ തിന്നായിട്ടുള്ളൊരു ഐറ്റമാണ്. നമ്മൾ കറക്റ്റായിട്ട് ഈ ഡാഷ്ബോർഡിൻ്റെയും അതേപോലെ തന്നെ ഡോർ പാഡിൻ്റെ ഇടയിലേക്ക് കറക്റ്റായിട്ട് അത് ഫിറ്റ് ചെയ്യും. ആംബിയൻസ് ലൈറ്റ് എന്നാണ് അതിൻ്റെ പേര്. ആംബിയൻസ് ലൈറ്റ് എന്നാണ് പറയുക. വണ്ടിയുടെ ഉള്ളിലേക്ക് രാത്രിക്കും പകലും നല്ല ലൈറ്റ് ഉണ്ടാവും. എന്നാലും പകൽ ഇത്തിരി സാധാരണ നമുക്കറിയാമല്ലോ, പകൽ മറ്റേ ലൈറ്റുകൾ പകലത്തെ വെളിച്ചത്തിൽ അത്രയ്ക്ക് എടുത്ത് കാണിക്കില്ല. രാത്രി നല്ലതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഫിറ്റിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. നമുക്ക് ഡോർ പാഡൊക്കെ അഴിച്ചിട്ട് വേണം ഫിറ്റ് ചെയ്യാനായിട്ട്. അതേപോലെ ഡാഷ്ബോർഡിലും ഫിറ്റ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഡാഷ്ബോർഡിൽ നമ്മൾ സ്റ്റീരിയോ ഊരിയെടുത്തു. എന്ന് വെച്ചാൽ പഴയ സ്റ്റീരിയോയിൽ ഓൾറെഡി സ്റ്റീരിയോ ഉള്ള പഴയ വണ്ടിയാണ്. അതിൻ്റെ സ്റ്റീരിയോ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാണ് അതിലുണ്ടായിരുന്ന സ്റ്റീരിയോ. ഈ സ്റ്റീരിയോ, അതിൻ്റെ സ്റ്റീരിയോ പാനൽ, പഴയ സ്റ്റീരിയോ പാനൽ. ഇതുമത്തെ എ സിയുടെ വെൻറ്റും അതേപോലെ തന്നെ എൻ്റെ ഹസാർഡ് സ്വിച്ചും സാധനങ്ങളൊക്കെ നമ്മളതിൽ നിന്ന് ഊരിയിട്ടുണ്ട്. ഈ സെറ്റ് ഇങ്ങനെയാണ് വരാം. ഇത് കമ്പനി ഒറിജിനൽ വരുന്ന സെറ്റ്. ഇതതിൻ്റെ പാനൽ, അത് ഊരിയിട്ടുള്ള പാനൽ. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇതിൽ അടിയിൽ വരുന്ന ഭാഗത്തെ സ്വിച്ചുകളും അതേപോലെ മുകളിൽ വരുന്ന എ സി വെൻ്റൊക്കെ നമ്മൾ ഊരിയെടുത്തു പുതിയ പാനലിലേക്ക് ഫിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതാണ് പുതിയ പാനൽ. ആ സിൽവർ കളറിൽ കാണുന്ന ഫ്രെയിമാണ് പാനൽ. ആ പാനലിലേക്ക് അതിൻ്റെ എ സിയുടെ സ്വിച്ചും അതേപോലെ തന്നെ ഹസാർഡ് സ്വിച്ച്, അതേപോലെ തന്നെ വൈപ്പറിൻ്റെ സ്വിച്ചൊക്കെ നമ്മൾ അതിലേക്ക് മാറ്റി വെച്ചു. ജസ്റ്റ് അതിൻ്റെ കൂടെ നോക്കൊന്ന് ഞാൻ വെച്ച് കാണിച്ചു തരാം. ഇത് പഴയ പാനലിൻ്റെ ഒപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം. ഇതാണ് പഴയ പാനൽ വരുന്നത്. പഴയ പാനലിൽ നിന്ന് എ സി ഫ്രെയിമാണ് നമുക്ക് കിട്ടുള്ളത്. സിൽവർ കളറുള്ള ഫ്രെയിം നമുക്ക് കിട്ടിയാണ്. എ സിയുടെ വെൻ്റ് 2 നമുക്ക് അതിലേക്ക് എടുത്തു വെച്ചു. അതേപോലെ ഇവിടെയുള്ള 3 സ്വിച്ച്, ഹസാർഡ് സ്വിച്ചും പിന്നെ വേറെ 2 സ്വിച്ചും കൂടി അതിൽ വരുന്നുണ്ട്. അതെല്ലാം കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തു. അപ്പോൾ 9 ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റം വയ്ക്കും. ഏത് വണ്ടിക്കായാലും 9 ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റം വയ്ക്കും. പുതിയ പാനലിൽ വെച്ചിട്ട് നമുക്കത് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നുവെച്ചാൽ പഴയ പാനലിൻ്റെ ഷേപ്പും നമ്മുടെ 9 ഇഞ്ച് സൈസും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിതിൽ ഫിറ്റ് ചെയ്യാൻ പോകുന്നത് ബ്ലൂ സ്റ്റാർ എന്ന് പറഞ്ഞ കമ്പനിയുടെ 360 ക്യാമറ ആഡ് ചെയ്യാവുന്നത്. ഇതിൽ നമ്മൾ 360 വെക്കുന്നില്ല. ഫ്രണ്ട് ബാക്ക് റെക്കോർഡിങ് 4GB 32 ആണ് അത് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഫ്രണ്ട് ബാക്ക് റെക്കോർഡിങ് ക്യാമറയാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത്. അതേപോലെ നമുക്ക് എപ്പോഴേയും കാലത്ത് നമുക്ക് 360 ആഡ് ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിത് മാറ്റിയിട്ട് 360 ആക്കാം. അതിനുള്ള സോഫ്റ്റ്വെയറും കൂടിയും ഓൾറെഡി ഈ സെറ്റിലുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ട്യൂബ്, ആംബിയൻസ് ലൈറ്റ് എന്ന് പറയുന്ന ഐറ്റം. അതാണ്. അത് നമുക്ക് ഡോർ പാഡിൻ്റെ ഉള്ളിലേക്ക് വളരെ ഇത്തിരി ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് അതിൻ്റെ ഫിറ്റിങ്സ് വരാൻ. ഡോർ പാഡ് ഊരിയെടുത്ത് അതിൻ്റെ 2 ഫൈബർ പീസിൻ്റെ ഇടയിലേക്ക് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യണം. കണ്ട, ഇതിപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ബ്ലാക്ക് പീസിൻ്റെയും BG അല്ലെങ്കിൽ ആ ബ്രൗൺ പീസിൻ്റെയും BG ഇടയിലേക്ക് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തു. അതേപോലെ തന്നെ 4 ഡോറിലേക്ക് നമുക്ക് ഊരി എടുത്തിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അതിൻ്റെ വയറിങ്ങൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ പോവും. ഇതിന് വേറെ വയർ കട്ടിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് നമ്മുടെ ലൈറ്ററിൻ്റെ ചാർജറിൽ നിന്നോ അല്ലെങ്കിൽ ഏരിയയിൽ നിന്ന് സപ്ലൈ കൊടുത്തായിട്ട് നമുക്കിത് വർക്ക് ചെയ്യിക്കാം. വയർ കട്ടിങ് ഇല്ലാണ്ട് തന്നെ കപ്ലർ ഇട്ടിട്ട് നമുക്കത് ഫിറ്റ് ചെയ്യിക്കാം. കണ്ടോ, ഇപ്പോൾ നമ്മളതിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞുകൊണ്ടോ നല്ല സ്റ്റൈലായിട്ട് തന്നെ അത് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റി. അത് ഫുള്ളായിട്ട് അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൺട്രോളിങ് നമുക്ക് മൊബൈൽ ഫോണിൽ, നമ്മുടെ ഫോണിലേക്ക് എൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ നിന്ന് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാം. അതുമാത്രമല്ല, സൗണ്ടിനനുസരിച്ച് നമ്മൾ വണ്ടിയുടെ ഉള്ളിൽ പാട്ട് വയ്ക്കണമെങ്കിൽ അതിനനുസരിച്ച് ഇത് ഫ്ലാഷ് ചെയ്യാനും അതേപോലെ വർക്ക് ചെയ്യിക്കാനും പറ്റും. അപ്പോൾ ഇത് ശരിക്കും ആംബിയൻസ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് ഉണ്ടാക്കുന്ന ഒരു ലൈറ്റ് തന്നെയാണ് കേട്ടോ. അതിന് അതിൻ്റെ പ്രത്യേകത.
പിന്നെ കളർന്ന് ഇതിൽ ശരിക്കും എനിക്ക് തോന്നുന്നു ഒരു 500-ൽ പരം ഡിസൈനുകൾ നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. നമ്മുടെ ഇതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ കൺട്രോൾ ചെയ്ത് 500-ലധികം ഡിസൈൻസ് നമുക്ക് ഇതിൽ ചെയ്യാം. പല തരത്തിലുള്ള അതിൻ്റെ ഫ്ലാഷ് ചെയ്യൽ, അതിൽ മൂവ് ചെയ്യൽ, പല തരത്തിൽ, അതുപോലെ സ്റ്റില്ലായിട്ട് ഒരേ കളറിൽ കത്തിക്കാനൊക്കെ നമുക്ക് സാധിക്കും. ഇത് ശരിക്കും നല്ലൊരു ഷോ വരുന്ന ഐറ്റം എന്ന് വെച്ചാൽ 4 ഡോറിലേക്കും വന്നു, അതേപോലെ തന്നെ പാനലിലേക്കും വന്നു, അല്ല ഫ്രണ്ട് ഡാഷ്ബോർഡിലേക്കും വന്നു. ഇതാണ് ഫ്രണ്ട് ബാക്ക് റെക്കോർഡിങ് ക്യാമറ. ഇപ്പോൾ ഇതിൻ്റെ അറിയാൻ നമുക്ക് ഫ്രണ്ടും കാണുന്നുണ്ട്, അതിൽ ബാക്കും കാണുന്നുണ്ട്. നമുക്ക് ഒരെണ്ണം അതെ അവിടെ പ്രസ് ചെയ്താൽ ഫ്രണ്ട് മാത്രം കാണും. ഇപ്പോൾ നമുക്ക് ഫ്രണ്ട് മാത്രമേ കാണുന്നുള്ളൂ. ഇനിയിപ്പോൾ ഈ സൈഡിൽ മുകളിൽ പ്രസ് ചെയ്ത് കാണാം, അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടും ബാക്കും കൂടിയും കാണാം. ഇനി ബാക്ക് മാത്രം കാണുമ്പോൾ അവിടെ തന്നെ ഒന്നുകൂടി പ്രസ് ചെയ്യാം, അപ്പോൾ ബാക്ക് മാത്രം കാണാം. അപ്പോൾ ഇത് ശരിക്കും വണ്ടിയിലേക്ക് ഇപ്പോൾ എപ്പോഴും ഒരു റെക്കോർഡിങ് ക്യാമറ വളരെ ആവശ്യമാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം പലതരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കലും നമുക്ക് അല്ല എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി നമ്മുടെ മെക്കറ്റിക്ക് ആൾക്കാർ വരലുണ്ടെങ്കിൽ നമുക്ക് ഈ ക്യാമറയിൽ കറക്റ്റായിട്ട് എന്താണ് ഉണ്ടായെന്നുള്ളത് നമുക്ക് മറ്റുള്ളവർ ബോധ്യപ്പെടുത്താൻ സാധിക്കും ഒരു ക്യാമറ ഉണ്ടെങ്കിൽ. അതും ഫ്രണ്ടും ബാക്കും കൂടിയിട്ട് നമുക്ക് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ രണ്ടും ഒന്നിച്ച് കാണും ചെയ്യാം. ഇനി അത് മാത്രമല്ല നമ്മൾ റിവേഴ്സ് ഇടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് റിവേഴ്സ് ക്യാമറ മാത്രമായിട്ട് മാറും ചെയ്യും. ആ സമയത്ത് അവിടെ പ്രസ് ചെയ്ത ഫ്രണ്ട് ക്യാമറ വരില്ല. നമ്മുടെ റിവേഴ്സിൽ നിന്ന് അത് മാറ്റി കഴിഞ്ഞാൽ മാത്രം ന്യൂട്രലാക്കുക അല്ലെങ്കിൽ വേറെ ഗിയറിലേക്ക് മാറ്റി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഫ്രണ്ട് കിട്ടുള്ളൂ. റിവേഴ്സ് ഗിയർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ആ റിവേഴ്സ് ഗിയർ മാത്രം റിവേഴ്സ് ക്യാമറ മാത്രമേ അതിൽ വർക്ക് ചെയ്യുള്ളൂ. പിന്നെ ഈ സെറ്റിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞിട്ട് നമുക്ക് എപ്പോഴും കാലത്ത് നമുക്ക് ഇതിൽ 360 ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 360 നമുക്ക് ആഡ് ചെയ്യാനും സാധിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ലൈറ്റ് ഒന്ന് കുറയണം, നമുക്ക് ആംബിയൻസ് ലൈറ്റ് ഒന്നും കൂടി ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. അത് മാത്രമല്ല നമുക്ക് ഈ 9 ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റത്തിൽ ഫിലിം കാണാൻ എല്ലാത്തിനും വളരെ സൗകര്യമുള്ളതാണ്. നല്ല സൈസിൽ നമുക്ക് കാണാൻ പറ്റും. അത് മാത്രമല്ല നമുക്ക് ഫോണിൽ നിന്ന് വൈഫൈ അല്ല ഹോട്ട്സ്പോട്ട് വഴിക്ക് ഡാറ്റ കൊടുക്കണമെങ്കിൽ നമ്മുടെ അതിലേക്ക് ഡാറ്റ കൊടുക്കണമെങ്കിൽ നമുക്ക് എല്ലാ ആപ്പുകളും ഡൗൺലോഡ് ചെയ്യാൻ എല്ലാത്തിനും നമുക്ക് സാധിക്കും. വളരെ സൗകര്യപ്രദവും അതേപോലെ തന്നെ വളരെ ആവശ്യമുള്ളതുമായൊരു കാര്യമാണ് ഈ ആൻഡ്രോയിഡ് സിസ്റ്റം അല്ലെങ്കിൽ റെക്കോർഡിംഗ് അടക്കമുള്ള ഒരു സിസ്റ്റം വെക്കുന്നത്. ഇതാണ് നമ്മുടെ ആംബിയൻസ് ലൈറ്റ്. നല്ല സ്റ്റൈലായിട്ട് ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ പല ഡിസൈനുകളിൽ പല പോലെ നമുക്കിത് വർക്ക് ചെയ്യിക്കാം. ഒരേപോലെ തന്നെ വർക്ക് ചെയ്യിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. നമുക്ക് ഫോണിൽ നിന്ന് തന്നെ നമ്മുടെ മൊബൈൽ ഫോണിൽ ഇതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതുവഴിക്ക് നമുക്കത് കൺട്രോൾ ചെയ്യാം. അതിൽ തന്നെ നമ്മൾ മൊബൈലിൽ മാറ്റുന്നതിനനുസരിച്ച് ഡിസൈനുകൾ മാറിക്കൊണ്ടിരിക്കും. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പിച്ച് പൊളിച്ചെടുക്കാനും പറ്റില്ല കേട്ടോ. എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് നമ്മൾ നൈസായിട്ടുള്ള 2 സൈഡ് ടാപ്പൊക്കെ വെച്ച് നല്ല പക്കയായിട്ട് അത് ഒട്ടിച്ചിട്ടുള്ളതാണ്. കുട്ടികൾക്കൊക്കെ വണ്ടിയിലിരിക്കുമ്പോൾ ഒരു നല്ലൊരു അട്രാക്ഷനും കൂടിയാണ്. അവരധികം നോക്കി ഇരുന്നോളും ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ. പിന്നെ പകലും നമുക്കത് കത്തിച്ചിട്ട് ഇപ്പോൾ പകലാണ്, അപ്പോൾ ശരിക്കും അത്യാവശ്യം പുറത്ത് വെളിച്ചിട്ടുണ്ടെന്നാലും നമുക്ക് ലൈറ്റ് കറക്റ്റ് കാണുന്നുണ്ട്. നമ്മൾ അടച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്കത് ഫീൽ ചെയ്യുകയും ചെയ്യും. ശരിക്കും നല്ല ഷോ വരുന്നതായിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കണ്ട അത് കണ്ട ഇഷ്ടംപോലെ ഡിസൈൻസ് ഞാൻ പറഞ്ഞില്ല 500-ലധികം ഡിസൈൻസിൽ നമുക്കത് വർക്ക് ചെയ്യിക്കാം പല തരത്തിലായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് അങ്ങോട്ട് പോല്, ഫാസ്റ്റായിട്ട് ഇങ്ങോട്ട് വരൽ, അതുപോലെ ചെറിയ ഇതായിട്ട് പോല്, അതേപോലെ തന്നെ ഫ്ലാഷ് ചെയ്യൽ, അതുപോലെ സ്റ്റില്ലായിട്ട് കത്തൽ, അങ്ങനെ പല തരത്തിൽ കണ്ട. ഇതിപ്പോൾ ഒരേപോലെ തന്നെ കത്തിച്ചേർത്താം കണ്ട, ഫ്ലാഷിംഗ് ഒന്നും ഇല്ലാണ്ട്. പിന്നെ സ്ലോവിൽ മാറൽ കണ്ട. ശരിക്കും നല്ല ഷോ വരുന്നൊരൈറ്റാണ്. വണ്ടിയിലുള്ള എല്ലാ വണ്ടികൾക്കും ഒരുവിധം എല്ലാ വണ്ടികൾക്കും നമുക്കിത് ഫിറ്റ് ചെയ്യാനും പറ്റും.
അപ്പോൾ ഈ വണ്ടിയിൽ നമ്മൾ മെയിനായിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നല്ലൊരു ആൻഡ്രോയിഡ് സിസ്റ്റം, അതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ആംബിയൻസ് ലൈറ്റ്, അതേപോലെ തന്നെ നല്ലൊരു ഫ്രണ്ട് ബാക്ക് റെക്കോർഡിംഗ് ക്യാമറ. പിന്നെ ഞാൻ ഇതിൽ പറയാത്തൊരു കാര്യങ്ങളുണ്ടായിരുന്നു, നമ്മളിപ്പോൾ വിൻഡോ ഗാർണിഷ് ലോവർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മൾ പുറത്ത് നമ്മുടെ ഗ്ലാസിൻ്റെ താഴെ, ഡോറിൽ ഗ്ലാസിൻ്റെ താഴെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വിൻഡോ ഗാർണിഷ് ലോവറും നമ്മളിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിൻ്റെ ഫിറ്റിങ്സിനോ വയർ കട്ടിങ്ങോ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. നമുക്ക് ആംബിയൻസ് ലൈറ്റ് ഫിറ്റ് ചെയ്യാനായിട്ടൊന്നും വയർ കട്ടിങ്ങിൻ്റെ യാതൊരു പ്രശ്നങ്ങളും വരുന്നില്ല. ഒക്കെ വളരെ സിമ്പിളായിട്ടുള്ള ഫിറ്റിങ്സാണ്. വേണ്ട ഇതാണ് ഞാൻ പറഞ്ഞ വിൻഡോ ഗാർണിഷ് ലോവർ. അപ്പോൾ ഈ വെർണയുടെ വർക്ക് നമ്മുടെ കഴിഞ്ഞു. നമ്മൾ ബാക്കിലും ഒരു ക്യാമറ നമ്മളിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ടിലും ഒരു ക്യാമറ റെക്കോർഡിംഗ് ക്യാമറ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല മനോഹരമായിട്ടുള്ള അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ.